എല്ലാവർക്കും എൻ്റെ പുതിയ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മാരുതി 800 ടൈപ്പ് 1 ആണിത്. ഇതിൻ്റെ കാർബറേറ്റർ എങ്ങനെ ക്ലീൻ ചെയ്യാന്നുള്ളതിൻ്റെയാണ്. വണ്ടിക്ക് മിസ്സിങ് ഒക്കെ ആയിരുന്നു. അപ്പം അതുകൊണ്ട് കാർബറേറ്റർ ഒന്ന് അയച്ച് ക്ലീൻ ചെയ്ത് കുറേ വർഷമായെന്ന് തോന്നുന്നു കണ്ടിട്ട്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എയർ ഫിൽറ്ററൊക്കെ മാറ്റിയിട്ടുണ്ട്. പിന്നെ ഈ കാർബറേറ്റർ നമുക്ക് ഇവിടുന്ന് അയച്ച് മാറ്റണമെങ്കിൽ ഇവിടെ 4 ബോൾട്ട് ഉണ്ട്. ഇതുണ്ടോ, ഈ 4 നമ്മൾ ഊരി എടുത്തായിരുന്നു ഓൾറെഡി. ഇതിൻ്റെ പുറയിൽ ഇതുപോലെ 2 ഉണ്ട്. പുറകെ 2, അത് 12-ൻ്റെ സ്പാൻഡർ വെച്ച് നമുക്ക് ഈസിയായിട്ട് അയച്ചെടുക്കാമെന്നാണ്. അയച്ച് കഴിയുമ്പോഴത്തേക്കും ഇത് പതുക്കെ ഇങ്ങനെ പൊക്കി എടുക്കുമ്പോഴത്തേക്കും എല്ലാം ഊരിപ്പോരും. ഇതാണ് കാർബറേറ്റർ ടൈപ്പ് 1-ൻ്റെ. ടൈപ്പ് 2 ആയിട്ട് വലിയ വ്യത്യാസമില്ല, ചെറിയ വ്യത്യാസമുള്ളൂ. വലിയ വ്യത്യാസം കാര്യങ്ങളും ഇല്ല. ഇത് ടൈപ്പ് 1-ൻ്റെ കാർബറേറ്ററാണ്. ക്ലീനിങ് എല്ലാം സെയിമാണ്. ഇതെങ്ങനെ ഇനി ക്ലീൻ ചെയ്യാന്നുള്ളത് കാണിച്ചു തരാം. ഇത് ക്ലീൻ ചെയ്യാനായിട്ട് ആദ്യം ഇത് പീസാക്കണം. 3 പീസാക്കാനുണ്ട്. ആദ്യം ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട് ഇതിനകത്ത്. നമ്മൾ സ്ക്രൂ ഡ്രൈവർ ഇട്ട് അതങ്ങ് ലൂസാക്കി എടുക്കണം. ഇത് ഊരി എടുത്തിട്ട് കാണിക്കാം. ഇത് ഊരി എടുത്തിട്ടുണ്ട്. ഈ സ്ക്രൂ ഊരി എടുക്കുമ്പം ഇതിൻ്റെ മേളത്തെ ഒരു പീസ് മാത്രമായിട്ട് ഇങ്ങ് ഊരിപ്പോരും. ഇപ്പോൾ ഇവിടെ പാക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, അത് മൊത്തം ചെളികൾ ഉണ്ട്. അപ്പോൾ അതിൽ നമുക്കൊന്ന് ക്ലീൻ ചെയ്യണം. ഫുള്ള് ചെളിയാണിത് മൊത്തം. പിന്നെ ഇതിൻ്റെ ജെറ്റും കാര്യങ്ങളും എല്ലാം നോക്കണം. വണ്ടി സ്ലോ സ്പീഡ് ഒട്ടും നിൽക്കുന്നില്ല. അപ്പം സ്ലോ സ്പീഡ് ജെറ്റ് എല്ലാം ഒന്ന് പെട്രോൾ അടിച്ചൊന്ന് ക്ലീൻ ചെയ്ത് നോക്കണം. ഇതൊരു മാറിയിരിക്കട്ടെ. പിന്നെ ഇവിടെ മാറ്റാനുണ്ട്. ഇത് ഊരി മാറ്റണമെങ്കിൽ ഇതിൻ്റെ പുറകിൽ 2 നെട്ടുണ്ട്. ബോൾട്ട് കണ്ടില്ലേ, നെറ്റ് കണ്ടില്ലേ? അത് ലൂസാക്കണം. അത് ലൂസാക്കുമ്പോൾ അത് വേറെ പീസായിട്ട് ഊരിപ്പോരും. പിന്നെ മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊരു ബോളും ചെറിയൊരു സാധനം ഇതുകൊണ്ട് ഇതൊരിക്കലും പോവില്ല. നമ്മളിത് ഊരാൻ വേണ്ടി തിരിക്കുമ്പം ഇത് ചിലപ്പോൾ താഴെ പോവാം. അതുകൊണ്ട് കൈ പിടിച്ച് വേണം തിരിക്കാൻ. ഇതാണ് സാധനം. ഇത് കളയില്ല, ഇത് മാറ്റി വെച്ചേക്കണം. പിന്നെ ഉള്ളത് ഇതൊക്കെ മാറ്റുക. ഇനിയുള്ളത് ഈ പുറകിലെ ഈ സ്ക്രൂ ലൂസാക്കുക. അപ്പോഴത്തേക്ക് ഇതങ്ങ് ഊരിപ്പോവും. അതിന് മുമ്പായിട്ട് ഇവിടെ ഒരു ലോക്കുണ്ട്, അതങ്ങ് മാറ്റണം. ജസ്റ്റ് ഇങ്ങോട്ട് വലിച്ചാൽ മാത്രം മതി. ഇതിങ്ങോട്ട് വലിച്ചാൽ മാത്രം മതി. ഈ ലോക്ക് ഇങ്ങോട്ട് വലിച്ചാൽ മാത്രം മതി. ഇത് 2 കൈ വേണം അത് ഊരി മാറ്റണമെങ്കിൽ. ഞാൻ ഊരി മാറ്റിയിട്ട് വീഡിയോ ഇടാം. നമ്മളിത് ക്ലീൻ ചെയ്യാനായിട്ട് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഇവിടെ എല്ലാം പെട്രോൾ ഒഴിച്ച് ഒരു ബ്രഷ് യൂസ് ചെയ്യുക. ബ്രഷ് യൂസ് ചെയ്ത് എല്ലാം ഫുള്ള് ക്ലീൻ ചെയ്യുക. ഇത് ക്ലീൻ ചെയ്യാൻ സമയം എടുക്കും. 1/2 മണിക്കൂർ സമയം എടുക്കും നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ. അതുകൊണ്ട് അതിൻ്റെ വീഡിയോ കാണിക്കുന്നില്ല. ജസ്റ്റ് ഒന്നുമില്ല, സാധാരണ പെട്രോൾ ഒഴിച്ച് നേരെ ഫുള്ള് ക്ലീൻ ചെയ്യുക. എന്നിട്ട് പെട്രോൾ ഒഴിച്ച് തന്നെ മൊത്തം ചെളിയൊന്ന് ഒഴിച്ച് കളയുക. ഇത്രേ ഉള്ളൂ. പിന്നെ ഇതിനകത്ത് ജെറ്റുണ്ട്, 2 ജെറ്റുണ്ട്. ഈ 2 ജെറ്റ് ഊരിയിട്ട് ഇതിലും വഴി കുറച്ച് പെട്രോൾ ഒഴിച്ച് നോക്കുക. ഇതിൽ ഇറങ്ങുന്നുണ്ടോ എന്ന് നോക്കുക. ഇറങ്ങാതിരിക്കത്തില്ല, അത് നമുക്ക് ചെക്ക് ചെയ്യുക. പിന്നെ ഇവിടെ സ്ലോ സ്പീഡിൻ്റെ ഇതുണ്ട്. സ്ലോ സ്പീഡിൻ്റെ ഇവിടെ നമ്മുടെ ഐഡിൽ ജെറ്റ് ഇത് ഊരി എടുത്തിട്ട് ശേഷം ഇത് നമുക്ക് ചെറിയ ആണിയിട്ട് എടുത്തു കഴിഞ്ഞാൽ ഈ ജെറ്റ് ഊരിപ്പോരും. ഈ ജെറ്റ് ഊരിയിട്ട് ഇതിലും വഴി ഒരു സിറിഞ്ച് വെച്ച് നമ്മൾ അടിച്ചു കൊടുക്കുമ്പോഴത്തേക്കും പെട്രോൾ ഇതിലും വഴി ഇറങ്ങും. പിന്നെ നമ്മൾ ക്ലീൻ ചെയ്യേണ്ടത് ഇവിടെ ഈ സ്ക്രൂ ഊരുക. അപ്പോൾ ട്യൂൺ ചെയ്യുന്ന സ്ക്രൂവാണ് ഇത്. ഫുള്ളങ്ങ് ഊരുക.
ഇതുപോലെ ഊരിയ ശേഷം കുറച്ച് പെട്രോൾ അങ്ങ് എടുക്കുക. കുറച്ച് പെട്രോൾ എടുത്ത് വരുമ്പോഴേ അങ്ങോട്ട് പ്രസ് ചെയ്യുക. ഇപ്പോൾ വെളി വന്നുണ്ടോ, അങ്ങനെ വന്നാൽ അത് ഓക്കെ, കുഴപ്പമില്ല, ബ്ലോക്കൊന്നും ഇല്ല എന്നാണ് അർത്ഥം. ഇത് നേരെ ഫുള്ള് കയറ്റി വെക്കുക. ഇതെല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ട്യൂൺ ചെയ്താൽ മതി. പിന്നെ നോക്കേണ്ടത് ഇവിടുത്തെ ഒരു ഓസുണ്ട്. ഇത് ഈ ട്യൂബിൽ കൂടെ നമ്മൾ ഊതി കഴിയുമ്പോഴത്തേക്കും ഇതിൽ എയർ വരണം. ഇത് പൊക്കി നിൽക്കുമ്പോഴത്തേക്കും വേണം ഊതാൻ. അപ്പോഴത്തേക്ക് എയർ വരണം. ഇത് താഴ്ന്ന് നിൽക്കുമ്പോൾ എയർ വരത്തില്ല. അങ്ങനെ ചെയ്യണം. ഇനി നമുക്കിത് പായ്ക്കിങ്ങിലിട്ട് സെറ്റ് ചെയ്യാം. ഇത് നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് ഫുള്ള് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ ബോളും ഇതും ഇടുക. ഇടുമ്പോൾ ഇവിടെ ആയിട്ടിടണം, ഈ ബോളിൽ ഇതിടുക, ഇതുകൂടി ഇടുക. അതിനുശേഷം പിന്നെ ജെറ്റ് ഇടണം. ഈ വലിയ ജെറ്റ് വരുന്നത് വലിയതിനകത്ത്, ഈ ചെറുത് വരുന്നത് ഇതിനകത്ത് ഇടുക. അതിനുശേഷം ഈ പാക്കിംഗ് എല്ലാം വെച്ച് കറക്റ്റായിട്ട് കയറ്റിയിടുക. കയറ്റിയിട്ട് കഴിയുമ്പോഴത്തേക്ക് മെയിനായിട്ട് നോക്കേണ്ടത് ഈ 4 ഹോളും, ഈ ഹോളെല്ലാം കറക്റ്റായിട്ടാണ് വീണേക്കെന്ന് നോക്കുക. എല്ലാം കറക്റ്റാണെങ്കിൽ അടുത്ത് സ്ക്രൂ ഇട്ട് ഇവിടെ ഇടുക. ഈ ഹോളിൽ കണ്ടോ, ഈ ഹോളിൽ സ്ക്രൂ ഇട്ട് ടൈറ്റ് ചെയ്യുക. ഇത് നമ്മുടെ ആദ്യത്തെ വീഡിയോ ആയതുകൊണ്ട് കുറച്ച് ലാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മുന്നോട്ടും അടുത്ത വീഡിയോകൾ ഉണ്ടായിരിക്കുന്നതാണ്. ഇപ്പോൾ ഇത്രയും സെറ്റായി, ഇത് ഫുള്ള് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഒരു പാക്കിങ് മിച്ചം വന്നേക്കുന്നത് ഇതെന്നാ ചെയ്യേണ്ടത് വെച്ചാൽ ഇത് ഇവിടെ വെച്ചിട്ട് നേരെ വണ്ടിയുടെ ബോഡിയിലോട്ട് കയറ്റി വെക്കാനുള്ള ഇതാണ്, എഞ്ചിനോട്ട് കയറ്റി വെക്കാനുള്ളതാണ്. മനസ്സിലായോ? ഇതെല്ലാം ഒന്ന് കൺഫേം ചെയ്ത് എല്ലാം മൊത്തത്തിൽ ഒന്ന് നോക്കുക. ഇതിൽ മുറുകാനുണ്ടോ ഇല്ലയോ എന്നൊക്കെ. ഇതൊക്കെ പിന്നെ അതിൻ്റെ RPM അഡ്ജസ്റ്റ് ചെയ്യുന്നതിന്, RPM കയറി ഇറങ്ങി നിൽക്കുന്നതിൻ്റെ സ്ക്രൂ അത്. ഇത് മുറുക്കിക്കഴിഞ്ഞാൽ RPM കുറയും, ലൂസാക്കും തോറും RPM കൂടും. നമുക്ക് വണ്ടിയെ കയറ്റാം. നമ്മളിനി ഇത് കാർബറേറ്റർ ഇതോട് കയറ്റാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇവിടെ സ്പ്രിങ് ഉണ്ട്, ആ സ്പ്രിങ്ങൊക്കെ എടുത്ത് തരണം. ഇവിടെ സ്പ്രിങ് ഉണ്ട്. ഈ സ്പ്രിങ് ഇതിലോട്ട് ഈ ലോക്കലോട്ട് വലിച്ച് കയറ്റി ഇട്ടാൽ മാത്രം മതി, വേറൊന്നുമില്ല. ഇനി ഇത് വെക്കുന്നതിന് മുമ്പ് ആദ്യം തന്നെ പാക്കിങ് വെക്കണം. പാക്കിങ്ങിന് ഈ ഹോള് ഉണ്ടോ, ഈ ഹോള് ഇവിടെ ആയ രീതിയിൽ ഈ പാക്കിങ് അങ്ങ് ഇറക്കി വെച്ചാൽ മതി. അപ്പോൾ അതവിടെ ടൈറ്റായിട്ട് നോക്കും. അതിനുശേഷം ഇതങ്ങോട്ട് കയറ്റി വെച്ചാൽ മതി. നമ്മളിത് കയറ്റി വെക്കുന്നതിന് മുമ്പായിട്ട് ഒരു വട്ടം കൂടെ ഒന്ന് മൊത്തത്തിൽ നോക്കുക, എല്ലാം ഓക്കെ അല്ലേ നോക്കുക. അതിനുശേഷം ഇത് കയറ്റി വെക്കാം. ഇത് കയറ്റി വെക്കുന്ന മുമ്പ് ഈ ഹോൾ ഇതിൽ കൂടെ ഉണ്ടോ, ഈ ഐഡിലേക്ക് ഈ സാധനം ഇതിലൂടെയും നമ്മൾ എയർ അടിച്ച് നോക്കണം, അല്ലെങ്കിൽ പെട്രോൾ ഇഞ്ചെക്ട് ചെയ്ത് നോക്കണം. ഈ ഔട്ട് വരുന്നുണ്ടോ, ഇവിടെ വരുന്നുണ്ടോ എന്നറിയണം. എങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മൾ ചെയ്യാവുള്ളൂ. ഞാനതൊന്ന് കൺഫേം ചെയ്ത് കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഇവിടുത്തെ ഐഡിലിൻ്റെ അത് ജെറ്റ് ഊരിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ സ്ക്രൂ ഊരിയിട്ടുണ്ട്. എന്നിട്ട് ഇത് ഇതിലൂടെ നടിച്ച് നോക്കുക. മനസ്സിലായോ? ഇതിനകത്ത് വെക്കുക, ഒന്ന് ഇഞ്ചെക്ട് ചെയ്യുക. പെട്രോൾ വന്നതുണ്ടോ? നമ്മൾ ഇതിൽ കൂടെ പെട്രോൾ അടിക്കുമ്പോഴത്തേക്കും പെട്രോൾ ഇതിനകത്ത് വരും. ഇതിൽ കൂടെ അടിക്കുമ്പോഴത്തേക്കും ഇവിടെ ഒരു ഹോളുണ്ട്, ഇതിലാണ് വരുന്നത്. ഇനി വേറെ ഒന്നുമില്ല. ഇനി നമുക്ക് നേരെ
വണ്ടിയോട് നേരെ ഫിറ്റ് ചെയ്യാം. നമ്മളിത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം പിന്നെ ഇതിലെ അഡാപ്റ്ററൊക്കെ ഇതൊക്കെ ഒന്ന് കണക്ട് ചെയ്യുക. കേബിളും കാര്യങ്ങളും എല്ലാം കണക്ട് ചെയ്യണം. ഹോസും പൈപ്പും എല്ലാം ഒന്ന് കണക്ട് ചെയ്ത് തരണം. ഇതുണ്ട് റിട്ടേൺ പോകുന്നതിൻ്റെ ഹോസ് പോയതാണ്, അപ്പോൾ ഇത് മാറേണ്ടതുണ്ട്. ബാക്കി കാര്യങ്ങളെല്ലാം നോക്കുക. ഇത്രേ ഉള്ളൂ. നമുക്കിതെല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റാർട്ടാക്കി നോക്കാം. നമ്മളിത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കതിൻ്റെ എയർ ഫിൽറ്റർ കൂടെ വെക്കാം. എയർ ഫിൽറ്റർ എല്ലാം വെച്ച് എല്ലാം കണക്ട് ചെയ്തിട്ടൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. വണ്ടി സ്റ്റാർട്ട് പോലും ആകത്തില്ലായിരുന്നു. പെട്ടെന്ന് ഓഫ് ചെയ്യുന്ന സിറ്റുവേഷൻ ആയിരുന്നു വണ്ടി കംപ്ലയിൻറ്റ്. പിന്നെ ഇതിൻ്റെ പ്ലഗൊക്കെ ഒന്ന് മാറി നോക്കണം. കാർബറേറ്റർ എല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പ്ലഗും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റണം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ഷെയറൊക്കെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക മാക്സിമം. ഓക്കെ, താങ്ക് യു.